എനിക്കുള്ള ബലം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് ബലമാണ്, എൻ്റെ കുടുംബം ബലമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാവുന്ന ഒരു ഫാമിലി എനിക്കുണ്ട്, നല്ല ഫ്രണ്ട്സ് ഉണ്ട്. ഈ രണ്ട് സൈഡിലും രണ്ട് തട്ടിൽ ഇവർ രണ്ടുപേരുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഞാൻ സാധാരണഗതിയിൽ രണ്ട് പേരായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. സുഹൃത്തുക്കളുണ്ടെന്ന് പറഞ്ഞു ഫാമിലിനെ മാറ്റിയെടുത്തിട്ടുള്ള ഫാമിലി ഉണ്ടെന്ന് പറഞ്ഞു സുഹൃത്തുക്കൾ രണ്ടുപേരും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നത് എനിക്ക് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ചെറുപ്പം തൊട്ട് ഉണ്ടായിരുന്നു. ഭാര്യയും മക്കളും ഉണ്ടായത് കുറേ വർഷത്തിന് ശേഷമാണ്. ഒരു 28 വയസ്സായപ്പോഴാണ് കല്യാണം കഴിച്ചത്. ഈ 28 വയസ്സ് വരെ ഉണ്ടായി 28 വർഷം, ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 28 വർഷം ആയിട്ടില്ല. അപ്പോൾ ലെങ്ത് കൂടുതൽ ഫ്രണ്ട്സിന്, എന്താ അവർ ടൈം ഡെപ്ത് ഫ്രണ്ട്സിൻ്റെ തന്നെയാണ്. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ടുണ്ട്. അവർ എന്തെങ്കിലും കാര്യം വരുമ്പോൾ ഞാൻ അവരായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. അവരെൻ്റെ മുഖത്ത് നോക്കി പറയാറുണ്ട്, നല്ലതിനോ നല്ലതെന്ന് പറയുന്നത്, നീ അതിനകത്ത് പോയി ചാടരുത് എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് സെക്കൻഡ് ആലോചിക്കും. അപ്പം പിന്നെ ഒരു ഫ്രണ്ട്ഷിപ്പിൽ നമുക്കെന്തെങ്കിലും ഒരു ആവശ്യം വന്നപ്പോൾ, ഇപ്പം ഞാൻ പണ്ട് വീഡിയോ കാസറ്റ് ചെയ്തിരുന്ന സമയത്തും സൂപ്പർ സ്റ്റാർസ് ആയിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടായിരുന്നതാണ് ദിലീപ് ഹരിശേഷവൻ ചേട്ടൻ, പിന്നെ കലാഭവമണി, സലീംകുമാർ, ഇവരൊക്കെ വന്നിട്ട് വീഡിയോ കാസറ്റിൽ അഭിനയിച്ചിരുന്നു. ഇവരെല്ലാം സിനിമയിൽ ഒരുപാട് തിരക്കുള്ള സമയത്ത് വീഡിയോ കാസറ്റിൽ അഭിനയിക്കുന്നതിന് വേണ്ടി ഇവരെല്ലാവരെയും കൂടി കിട്ടുന്നത് എനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഈ കേരളത്തിൽ വേറെ ഒരു ഡയറക്ടർക്കും അതുപോലൊരു ഭാഗ്യം കിട്ടിയിട്ടില്ല. ഇത്രയും ആർട്ടിസ്റ്റുകൾ ഒരുമിച്ച് വന്നിട്ടൊരു വീഡിയോ കാസറ്റിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് എന്നിനുള്ള വിശ്വാസം എൻ്റെ ഫ്രണ്ട്സിന്. അല്ലാണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ തല്ലിക്കൂട്ടിയാണ് ചെയ്തതെന്ന് വെച്ചാൽ ഇമാർ ഒരു പ്രാവശ്യം പറ്റുള്ളൂ. ഇവർക്ക് എന്നിൽ നമ്മൾ ചെയ്യുന്ന സാധനത്തിലൊരു വിശ്വാസമുണ്ട്. ഞാൻ കയറിയിട്ട് നല്ലൊരു സാധനത്തിന് ആണ് ഇവരെ വിളിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന സാധനം മോശമാകും എന്ന് ഇവർക്ക് തോന്നില്ല. അവൻ ചെയ്യുന്നതല്ല, അത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ഇപ്പോൾ ദിലീപാണെങ്കിലും കലാഭവമണിയാണെങ്കിലും അശോകൻ ചേട്ടനാണെങ്കിലും ഇവരാണെങ്കിലും ഇവരെ സലീംകുമാറാണെങ്കിലും ഒരു സ്റ്റേജ് ഷോ എന്ന് പറയുമ്പോൾ തന്നെ അവർ ഫസ്റ്റ് ആരാണ്, ഇപ്പം ഞാനാണ് വിളിക്കണമെങ്കിൽ വേറൊന്നും നോക്കില്ല, വേറെ അപ്പുറത്തപ്പുറത്ത് ആരാണ് ഒന്നും ഒരു കാര്യം ചിന്തിക്കില്ല. അവർ പിന്നെ ഫ്രീ ആണ്, അവർ സേഫ് ആണ്, അവർ കോൺഫിഡൻസ് ഉണ്ട്. ആ ഓക്കെ ജയറാമൻ ആർക്കാണെങ്കിലും നീണ്ടോ ശരി നമ്മൾ വന്നേക്കാം. ഇത് ഈ പറയുന്നത് എന്നിലുള്ള വിശ്വാസമാണ്. ഞാനത് ഇന്നുവരെ പൊളിക്കാൻ വേണ്ടി നോക്കിയിട്ടില്ല, അതുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ പുട്ട് തുടങ്ങാമെന്ന് ഞാൻ ദിലീപിൻ്റെ അടുത്ത് ഒരു രാത്രിയാണ് വിളിച്ച് പറയുന്നത് ഫോൺ ചെയ്തിട്ട്. അപ്പോഴും അവന് തോന്നി ഇവൻ പറയണതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന്. അപ്പോൾ അത് കാരണം, പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കൂടി മാത്രമാണെങ്കിൽ ഞങ്ങളാരെങ്കിലും പറ്റിക്കുന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. കാരണം ഞങ്ങൾക്ക് ഈ ഫീൽഡിൽ ബന്ധമില്ല. അപ്പോൾ പുട്ട് തിന്നാൻ മാത്രമേ ഞങ്ങൾക്കറിയുള്ളൂ. ഉണ്ടാക്കാൻ അറിയാവുന്ന മൂന്നാല് സുഹൃത്തുക്കൾ, ഈ ഫീൽഡായിട്ട് ബന്ധമുള്ള മൂന്നാല് സുഹൃത്തുക്കളെ ഞങ്ങൾ പിടിച്ചു. അങ്ങനെയാണെങ്കിൽ ഒരു ഹോട്ടൽ ബിസിനസ്സുമായിട്ട് ബന്ധമുള്ള ചന്ദ്രൻ, ചന്ദ്രശേഖർ, പിന്നെ ഇതുമായിട്ട് ഹോട്ടൽ മേഖല, അതൊരു ശൃംഖല, ഒരു ചെയിൻ നടത്തുന്ന കാർണിവൽ ഗ്രൂപ്പിൻ്റെ MD ശ്രീകാന്ത് ഭാസി അദ്ദേഹം, പിന്നെ ഞങ്ങളുടെ ഞങ്ങളെന്തിൽ ചാടിയാലും അത് ചെളിക്കുണ്ടിലേക്കാണോ അല്ലെങ്കിൽ പിന്നെ ഐസ്ക്രീമിലേക്കാണോ ചാടണതെന്ന് അത് നോക്കാണ്ട് ഞങ്ങളുടെ കൂടെ ചാടുന്ന നദീർ, ഇവരൊക്കെ ഒരുമിച്ച് ഞങ്ങൾ ഒരു സ്ഥാപനം തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഡെപ്ത് മാത്രമല്ല, അതിൻ്റെ അകത്ത് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ നന്മയും കൂടി ഉണ്ടാവും. ഈ ആൾക്കാർ ഇത്രയും നന്നായി എന്ന്, അല്ലെങ്കിൽ ദേ പുട്ടും ഹിറ്റാകാൻ സാധ്യത, അല്ലെങ്കിൽ ഒരു ബാനറിൽ ഇപ്പോൾ ദിലീപും നാദർഷയൊക്കെ കൂടി തുടങ്ങിയേക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ദിവസമൊക്കെ ആൾക്ക് അവർ വരും, ഒരു തിരക്കുണ്ടാവും. ആ തിരക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അവിടുത്തെ ഭക്ഷണം നന്നായിരിക്കണം. ആ ഭക്ഷണം നല്ലതാണ്. അപ്പോൾ അവിടുത്തെ നമ്മളെക്കാൾ കൂടുതൽ ആ കാര്യത്തിൽ ഞങ്ങൾ നന്ദി പറയുന്നത് അവിടുത്തെ ഞങ്ങളുടെ ഷെഫ്, അവിടുത്തെ മറ്റുള്ള അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ജോലിക്കാർ, അവർക്കൊക്കെയാണ് ഞങ്ങൾ നന്ദി പറയുന്നത്. ഒരു വയസ്സ് കഴിഞ്ഞു. ആ ഒരു വയസ്സും ഒരു മാസം കഴിഞ്ഞു. അല്ല അങ്ങനെയല്ല, ഇപ്പോഴത്തെ ആ കഷ്ടപ്പാടൊക്കെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വിശ്വസിക്കില്ല. ഇപ്പോൾ കഷ്ടപ്പെടേണ്ട കാര്യമില്ല, അത്യാവശ്യം സെൻസും കാര്യങ്ങൾ എവിടെയെങ്കിലും കഴിവുള്ള ഒരുത്തന്നെ ഉണ്ടെങ്കിൽ നേരെ ചാനലിൻ്റെ മുമ്പിൽ പാടാനറിയാവുന്നവനാണെങ്കിൽ ഏതെങ്കിലും റിയാലിറ്റി ഷോയിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് അവസരം കിട്ടി. രണ്ട് റിയാലിറ്റി ഷോയുടെ രണ്ട് എപ്പിസോഡിൽ പാടിയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേടിക്കുന്നത് 20,000 രൂപ 25,000 രൂപ കുറച്ചിട്ട് പാടില്ല. ഞാൻ ഏതൊരു പാട്ടുകാരനെ പണ്ട് വിളിച്ചപ്പോൾ ഒരു എനിക്ക് പേരിന്നവരെ കേട്ടിട്ടില്ല. ഞാൻ ചോദിച്ച് ബാനർ ആ ഇതിൻ്റെ പേരും വെച്ചിട്ടാണ് വരുന്നത്, ഇങ്ങനെ സ്റ്റാർ സിംഗർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാനറും വെച്ചിട്ട് വന്നു എൻ്റെ അടുത്ത് പാടാം. ഞാൻ ചോദിച്ചു ഇയാൾ അതിനകത്ത് വിൻ ചെയ്തിരുന്നോ? ഇല്ല, വിൻ ചെയ്തില്ല. പേയ്മെൻ്റൊക്കെ ഭയങ്കര ഹൈലി പേയ്മെൻ്റാണ് പറഞ്ഞത്.
ഏതായിരുന്നു ഫസ്റ്റ്? തേഡായിരിക്കും അല്ലേ? തേഡല്ല. പിന്നെ ഞാൻ ആദ്യത്തെ ഒരു 10 എപ്പിസോഡ് വന്നില്ലേ, അതിനകത്ത് ഉണ്ടായിരുന്നു. വന്ന് പോയുള്ളൂ പങ്കെടുത്ത്. ആദ്യത്തെ റൗണ്ടിൽ തന്നെ ഔട്ടായി. എന്നിട്ടാണ് ഈ ആ പേരും പറഞ്ഞിട്ട് നടക്കുന്നത്. അപ്പം ഞങ്ങളൊക്കെ അങ്ങനെയല്ല, ഞങ്ങളൊക്കെ ഈ കുറേ നാൾ ടെമ്പോ ട്രാവലറിലും കയറി നോർത്ത് ഇന്ത്യയും ലോകം മുഴുവനും ഈ ചൂടും വെയിലും കൊണ്ട് ഓടിപ്പതിന് നടന്ന അത് ആ കാലം. അതങ്ങനെ അന്ന് അങ്ങനെ നടക്കേണ്ടി വന്നു. ഇന്ന് അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇന്ന് നേരെ എ സി റൂമിലേക്ക് കയറി ഇന്ന് പാട്ട് പാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോരാ. മിമിക്രി ആണെങ്കിലും റിയാലിറ്റി ഷോസ് ഒരുപാടുണ്ട്, അതിലൂടെ പെട്ടെന്ന് പോപ്പുലറാകാം, അവസരങ്ങൾ കൂടുതലല്ലേ. അതുകൊണ്ട് പേരിൽ അതൊക്കെ അതിൻ്റെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ. പിന്നെ ആര് പറഞ്ഞ പോലെ വേറെ ഒരുത്തൻ്റെ കഷ്ടപ്പാടിൻ്റെ കാര്യം പറയുന്നത് ആർക്കും ഇഷ്ടമല്ല. നമുക്ക് നല്ല കാര്യം, ഇതിപ്പോൾ നമ്മൾ രണ്ടൊരു സുഹൃത്തുക്കളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സെൻറ്റിമെൻസൊക്കെ പറയുമ്പോൾ നമുക്ക് മാത്രമേ തോന്നുള്ളൂ നമ്മൾ പറയുന്നത് ഭയങ്കര അവന്. പിന്നെ അവൻ കുറച്ച് നേരം മുഖത്തേക്ക് നമ്മളിങ്ങനെ നോക്കിയിരിക്കും. അവന് സത്യം പറഞ്ഞാൽ ശരിക്കും ബോറടിക്കും. ഈ കേൾക്കുന്നവന്, ഈ പറയുന്നവന്റെ ഉള്ളിൽ അതിൻ്റെ ഒരു തേങ്ങലുള്ളൂ. കേൾക്കുന്നവന് സത്യത്തിൽ ഇവന് പ്രാന്ത്, ഞാൻ എങ്ങനെയെങ്കിലും നിർത്തി പോയാൽ മതിയാണ് ഇങ്ങനെ പറഞ്ഞത്. അതിനിടയ്ക്ക് ഒരു ഫോൺ വരും, ഹലോ ഒരു മിനിറ്റ് എട്ര ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് സ്കൂട്ടാകാൻ പറ്റുമെങ്കിൽ സ്കൂട്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സെൻറ്റിമെൻറ്റ്സ് കേൾക്കാനല്ല എല്ലാവരും. നമ്മൾ ആ സമയത്ത് അവൻ്റെ കൂടെ ഇന്നിട്ട് രണ്ട് തമാശ പറഞ്ഞു നോക്ക്, അവൻ എഴുന്നേറ്റ് പോവില്ല നമ്മൾ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് മാക്സിമം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ സെൻറ്റിമെൻറ്റ്സിലേക്ക് പോകാണ്ട് നമുക്ക് ഏറ്റവും നല്ല നമ്മളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങളും പറഞ്ഞ് അവരായിട്ട് ചിരിക്കാൻ പറ്റുമെങ്കിൽ ആ നിമിഷങ്ങൾ കൂടി അവർ ആസ്വദിക്കും, നമുക്കത് പ്ലസ്സായിട്ട് കിട്ടും, ആ സുഹൃത്തിനെ നമുക്ക് കുറച്ച് നേരം കൂടി കയ്യിൽ കിട്ടും പോകാമെന്ന്. സാറ്റലൈറ്റ് ഒരു വലിയ ഘടകം തന്നെയാണ്, അത് അതിനെ തള്ളി പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയുടെ ബഡ്ജറ്റ് നമുക്കൊരു മേക്കിങ്ങിൽ വരുന്ന എക്സ്പെൻസ് അല്ലേ, അത് ധൈര്യമായിട്ട് ഒരു ഇത്രയും സൂപ്പർ സ്റ്റാർസിനെ വെച്ചിട്ട് ഇത്രയും വലിയ വൈഡായിട്ടുള്ള സബ്ജക്റ്റ് നമുക്ക് ഇത്രയും വലിയ ക്യാൻവാസിൽ നമുക്ക് ഷൂട്ട് ചെയ്യാമെന്ന് കോൺഫിഡൻസ് ഉണ്ടാകണമെങ്കിൽ അതിന് ഇപ്പോൾ നമ്മൾ തിയേറ്റർ റിലീസ് ചെയ്തിട്ട് എന്താകുമെന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് അത് ബ്രേക്ക് ഇവൺ ആകുന്ന തരത്തിൽ എവിടെന്നെങ്കിലൊക്കെ നമുക്ക് അത് വർക്കൗട്ട് ആകുമെന്നുള്ളൊരു ധൈര്യം പ്രൊഡ്യൂസർക്ക്, ഡയറക്ടർക്ക്, ആ സബ്ജക്റ്റുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് ഉണ്ടാകും. ആ ഒരു ചങ്കൂറ്റത്തിന് അവർ അത്രയും നന്നായിട്ട് മേക്ക് ചെയ്യാനായിട്ടുള്ള ചങ്കൂറ്റം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും സാറ്റലൈറ്റും കാര്യങ്ങളൊക്കെ അത് ബേസ് തന്നെയാണ്. സോഷ്യൽ നെറ്റ്വർക്കുകളിലൂടെ ചില സിനിമകളെ തകർക്കാനും പറ്റും, പ്രൊമോട്ട് ചെയ്യാനും പറ്റും. രണ്ട് വശങ്ങളുണ്ട്. ഇപ്പം നമ്മളൊരു മോശം സാധനം സ്പ്രെഡ് ചെയ്തിട്ട് ആ സിനിമ മോശമായി എന്ന് പറഞ്ഞിട്ട് സിനിമ കണ്ടു കഴിയുമ്പോൾ പ്രേക്ഷകൻ്റെ മനസ്സിൽ തോന്നുന്ന റിയാക്ഷനല്ലേ അവൻ്റെ അഭിപ്രായം അവൻ രേഖപ്പെടുത്തുകയാണ്. അത് ആ സിനിമ മോശമായിട്ടല്ലേ, ആ സിനിമ നല്ലതായിരുന്നെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായം വരുമോ? അപ്പോൾ അതിനെക്കൂടി പേടിക്കേണ്ട ഒരു കാര്യം വരെയാണ്. അപ്പോൾ കുറച്ച് എനിക്ക് തോന്നണം കുറച്ചുകൂടി നല്ല രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ അതിനെ സ്പ്രെഡ് ചെയ്യാനായിട്ട്. പിന്നെ മനഃപൂർവ്വം സ്പ്രെഡ് ചെയ്യിക്കുന്ന കുറേ ഒരു ഗ്യാങ് ഉണ്ട്, അതല്ല അത് ശരിക്കും പറഞ്ഞാൽ അത് അതിനൊക്കെ നമുക്കിപ്പോൾ ഈ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് അവർ ഒരു താരത്തിൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ മറ്റ് എല്ലാവരും കൂടി അതിനൊന്ന് ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞ ഒരു എന്താ പറയുക, ഒരു വ്യക്തി എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. സാധാരണ നമ്മൾ മനസാക്ഷി എന്ന് പറയുന്ന സാധനം നമുക്ക് വേണം. അത് ആ മനസാക്ഷി അനുസരിച്ചിട്ട് നമ്മൾ ചിന്തിക്കുക. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാരുടെ കഷ്ടപ്പാട് കാര്യം എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാനിപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ അടുത്ത് പറയും അത് ഒരു പടം പോരാ എന്ന് നമ്മൾ പറയുന്ന പോലെയല്ല. ഇതിനങ്ങനെയുള്ളൊരു ഇതിലേക്ക് കൂടി നമ്മൾ സ്പ്രെഡ് ചെയ്താൽ അതിൻ്റെ അങ്ങനെ അങ്ങനെ പെട്ടെന്ന് ചെയ്യരുത്. അതൊരു റിക്വസ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ നല്ലതാണെങ്കിലും ഇപ്പം ഒരു നമുക്ക് പറ്റുമെങ്കിൽ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇപ്പം നമ്മൾ മോശമാണെങ്കിൽ ഒന്നും എഴുതാതിരിക്കുക. പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സാധനം പ്രൊമോട്ട് ചെയ്യേണ്ട സാധനങ്ങളാണെങ്കിൽ അതിന് കൂളായിട്ട് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുക. മോശമാണെങ്കിൽ ദയവ് ചെയ്തിട്ട് അതങ്ങനെ അവൻ്റെ വഴിക്ക് പോയിക്കോട്ടെ. നമ്മളായിട്ട് ഉപദ്രവിക്കേണ്ടെന്നൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരം. ചെറുപ്പക്കാരോട് പറയാനുള്ള കാര്യം എനിക്ക് അത് മാത്രമേ ഉള്ളൂ. കാരണം എന്തിനാണ് ഉപദ്രവിച്ചിട്ട് ഒരു അതിൻ്റെ പിന്നിൽ ഓടുന്ന കുറേ ആൾക്കാരുടെ കഷ്ടപ്പാടും ചോറും നമ്മളായിട്ട് ഒരാൾക്ക് അരി മേടിച്ച് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവൻ്റെ ഒരുത്തൻ്റെ അരി മുട്ടിക്കാതിരിക്കാൻ.